പ്ലീസ് ഡോണ്ട് ഹേറ്റ് മീ. വെറുക്കരുത് എന്നെ. ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. മനസ്സ് നിറഞ്ഞ് നിന്നെ സ്നേഹിച്ചെന്നൊരു തെറ്റ് മാത്രം. സഹിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. നിനക്കെന്നെ വേണ്ട, അഞ്ജലിയെ മതിയെന്ന് അറിഞ്ഞപ്പോ പൊട്ടിപ്പോയി. കൊഞ്ചും ചിരിച്ചും ആടിയും പാടിയും എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കായിരുന്നു നീ അവനെ. അല്ല, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തു. മയക്കി എടുത്തതാ നീ അവനെ. സമ്മതിക്കില്ല ഞാൻ ഈ വിവാഹത്തിന്. സമ്മതിക്കില്ല. നീ അവനെ കൂടെ സുഖമായി ജീവിക്കാൻ. നീ വെറുതെ എന്നെ കുറ്റപ്പെടുത്തരുത്. അനൂപിന് എന്നോടായിരുന്നു ഇഷ്ടം. നീ തെറ്റിദ്ധരിച്ചതാ. അതുകൊണ്ടല്ലേ അനൂപ് ഇതെന്നെ അണിയിച്ചത്. നിന്നോടായിരുന്നു സ്നേഹമെങ്കിൽ ഇത് നിനക്ക് തരില്ലായിരുന്നു. അവന്റെ ഒടുക്കലത്തെ ഒരു ഇഷ്ടം. അവനെ എനിക്ക് വേണം. ശരി, എന്തായാലും മോളെ മോളെ അഞ്ജലി മോളെ അഞ്ജലി അഞ്ജലി കൊന്നല്ലേടി ദ്രോഹി. അങ്ങനെ വിളിക്കരുത് എന്നെ. അറിയാതെ സംഭവിച്ചു പോയതാ. മാപ്പ് തരണം എനിക്ക്. എല്ലാരും എന്നോട് ക്ഷമിച്ചു, എന്റെ അമ്മ പോലും. ആരോരും അറിയാതെ കുഴിച്ചിട്ടു ഞാൻ ആ പഴയ ശവക്കോട്ടയിൽ. കടലൊഴുക്കിപ്പെട്ടു പോയതാന്ന് പോലീസിനോടൊരു കള്ളവും പറഞ്ഞു. പക്ഷേ അന്നാമ്മ കൊച്ചമ്മ വാതുറന്ന് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഉള്ള ഒരെണ്ണവും കൂടെ ഇല്ലാതാവും. പിന്നീട് അനൂപ് ഇവിടെ അഞ്ജലിയെ വിളിച്ചപ്പോ നിന്റെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ അഞ്ജലിയായി മാറി. പക്ഷേ എനിക്കും തമ്പിച്ചായനും മാത്രം അറിയാവുന്നൊരു രഹസ്യം, അത് നീ ഇങ്ങനെ അറിഞ്ഞു. എനിക്കറിയാം. അവള് തന്നെ എന്നോടുള്ള പക പോക്കാനായിട്ട് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കിയ ആ യക്ഷി ഒന്ന് എന്നോട് പറഞ്ഞു അവളിവിടെ ഉണ്ടെന്ന്. അഞ്ജലി ഇപ്പോഴും ഇവിടെയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അവളെ ഇവിടെ. ആ ആത്മാവ് ഒരു ദിവസം ഈ സത്യം പുറത്തു കൊണ്ടുവരും. ഈ ചതിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. ആരെതിർത്താൽ ഈ വിവാഹം നടക്കും. ആത്മാവ് മണ്ണാങ്കട്ടൊക്കെ ഇവിടെയല്ലേ. ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. ഞങ്ങളുടെ വിവാഹം ബോംബെയിൽ വെച്ച് തന്നെ നടക്കും. മോളെ അരുത് മോളെ. ഇല്ല, ദ്രോഹവാ. നീ അത് ചെയ്യരുത്. എല്ലാം നിനക്ക് വേണ്ടി ചെയ്തത്. അന്നു മുതൽ ഇന്ന് വരെ ഇത്രയും കാലം നീ മനസ്സ് തുറന്ന് സ്നേഹിച്ചില്ലേ എന്നെ. അതേ അഞ്ജലിയാണെന്ന് കരുതി നിനക്ക് വേണമെങ്കിൽ ഇനി എന്നെ സ്വീകരിച്ചൂടെ? അഞ്ജലിയുടെ ചോര കുടിച്ച പിശാചാണ് നീ. നിന്നെ എനിക്ക് വേണ്ട. വേണ്ടല്ലേ? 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 പിന്നെ ആരെയാണ് നിനക്ക് വേണ്ടേ? ചത്തു തോലഞ്ഞ് മണ്ണടിഞ്ഞ ശവത്തിനെയാവും. കിട്ടില്ല. ഇനി ഒരിക്കലും നിനക്ക് അവളെ കിട്ടില്ല. നിനക്കിനി ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ഞാൻ ഒന്നുകിൽ നീ എന്റേതാവണം, ഇല്ലെങ്കിൽ നീ ചാവണം. ഞാനില്ലാതെ ഒരു ജീവിതം ഇനി നിനക്കുണ്ടാവില്ല. നമ്മുടെ വിവാഹരാത്രി നിനക്ക് സമ്മാനിക്കാനായി ഞാൻ വാങ്ങി സൂക്ഷിച്ചതായത് യുവർ ഫേവറേറ്റ് ഡ്രിങ്ക്. നിനക്കിനി എന്നെ വേണ്ടല്ലോ, എനിക്കും ഇനി എന്നെ വേണ്ട. ഒരുമിച്ച് ജീവിക്കാമെന്ന് ആഗ്രഹിച്ചു, നടക്കില്ലെന്ന് നീ തീരുമാനിച്ചു. എങ്കിൽ ഒരുമിച്ച് മരിക്കാം. ആ തീരുമാനം എന്റേതാണ്. എന്താ ചെയ്യുന്നേ? എല്ലാം ഇവിടെ അവസാനിക്കട്ടെ.
Ah!